ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വെച്ച ഉടനെയാണ് ഞാൻ നടക്കുന്നത്. സിലിക്കോൺ സെറ്റായില്ല, ജസ്റ്റ് ഹോൾഡ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ സ്ട്രോങ് ആണ്. അലൂമിനിയം കിച്ചൺ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പലർക്കും അലൂമിനിയം ചെയ്യുന്ന സമയത്ത് ഒരു പേടിയായിരിക്കും, ഇത് എങ്ങനെ സെറ്റാകും, ഉറപ്പുണ്ടാവും എന്നൊക്കെ. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി കയറി നടക്കുക. ഇതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ ഗ്രാനൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇരിക്കുക. ഇനിയിപ്പോൾ ഞാൻ ഒന്നുമില്ല, ഗ്രാനൈറ്റ് ഒന്നും ഇല്ലാണ്ട് ഇരിക്കുന്നു, ഞാൻ കിടന്നുറങ്ങുക. അത്രയും സേഫായിട്ട് ചെയ്യുന്ന ഒരു അലൂമിനിയം കിച്ചൺ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകും. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഇപ്പോൾ താഴെ കാണുന്ന ബെൽ ബട്ടൺ ഓൾ എന്നുള്ളത് തന്നെ ഓർഡർ ചെയ്തു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രെയിമും ഡോറൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അപ്പോൾ നമ്മളെല്ലാം വർക്ക്ഷോപ്പിൽ തന്നെ ഇതുപോലെ നല്ല വൃത്തിയിൽ സെറ്റ് ചെയ്തിട്ടാണ് സൈറ്റിലേക്ക് പോവുക. എല്ലാം ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്ത വീഡിയോയിൽ ഉള്ളത് കൊണ്ട് ഞാനിതിൽ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്നാലും ജസ്റ്റ് ഞാൻ ചെയ്തിട്ടുള്ള ആ ഒരു പ്രൊസീജിയേഴ്സ് ജസ്റ്റ് മാത്രം ഒന്ന് കാണിച്ചിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തി ക്ലീറ്റൊക്കെ പി വി സിയുടെ ക്ലൈറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു കംഫർട്ടായിട്ട് ടൈറ്റിൽ യൂസ് ചെയ്യാനും, പിന്നെ അത് മാത്രമല്ല നമുക്ക് അത്യാവശ്യം റീപ്ലേസ് ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹിഞ്ചസൊക്കെ ഓട്ടോ ക്ലോസ്, സോഫ്റ്റ് ക്ലോസ്ഡ് ആയിട്ടുള്ള ഹിഞ്ചസ് ഉപയോഗിക്കുന്നത്, ഫുൾ എസ് എസ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഈ ഹിഞ്ചസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കണ്ടാൽ എസ് എസ് പോലെ തന്നെ ഇരിക്കുന്ന എലക്ട്രോ പ്ലേറ്റഡ് ആയിട്ട് ഉള്ളതും നമുക്ക് ഈ ഓട്ടോ ക്ലോസിൽ സോഫ്റ്റ് ക്ലോസ് ആയിട്ടുള്ള സാധനം വരുന്നുണ്ട്. ചൈനയിൽ നിന്നൊക്കെ വരുന്ന ലോ ക്വാളിറ്റി ഉള്ളത്, ഒരു കാരണവശാലും അത് വാങ്ങി വെക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞങ്ങളുടെ പ്രൊഡക്റ്റിൽ അത് വെക്കലില്ല. ആദ്യമേ സോഫ്റ്റ് ക്ലോസിൻ്റെ എസ് എസ് വരാത്ത ഒരു സമയത്ത് രണ്ട് മൂന്ന് വെച്ചതിൻ്റെ നമ്മൾ കംപ്ലൈൻറ്റ് കണ്ടതിന് ശേഷം എസ് എസ് മാത്രമേ വെക്കാറുള്ളൂ. ലൈഫ് ലോങ് നിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടുകൂടിയായിരിക്കും ചെയ്യുക. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഒരു 10 രൂപ കൂടിയാലും പരമാവധി യൂസ് ചെയ്യുന്നത് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ യൂസ് ചെയ്ത് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഞാൻ ഇതിൽ നമ്മൾ സാധാരണ ഹിഞ്ചസ് ഉപയോഗിക്കുന്നുണ്ട്. ചില വീടുകളിൽ അവർക്ക് സാധാ ഹിഞ്ചസ് മതി, അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ളത് മതി എന്ന് പറയുമ്പോൾ അതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതും എസ് എസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. സാധാ ഹിഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ്രോളിക് അല്ലാത്ത ഹിഞ്ചസ്. ഇതിന് ഏകദേശം ഒരു 120 രൂപയോളം വില വരുന്നുണ്ട്. ഞാനിപ്പോൾ നേരത്തെ കാണിച്ച ടൈപ്പിന് ഏകദേശം 200 രൂപയോളം വില വരുന്നുണ്ട് ഹൈഡ്രോളിക് ടൈപ്പിന്. ഇപ്പോൾ ഇത്രയൊക്കെയാണ് എസ് എസിൻ്റെ ഹിഞ്ചസും മറ്റേ ഹിഞ്ചസും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ നോർമൽ ഹിഞ്ചസ് ആണെങ്കിൽ ഏകദേശം 65 രൂപയ്ക്ക് ഇതിൻ്റെ പകുതിക്ക് നമുക്ക് സാധനം കിട്ടും. പിന്നെ അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് പുൾ ഔട്ട്, അതായത് ഓയിൽ ട്രേ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഇതുപോലത്തതും, പിന്നെ സാധാരണ പ്ലേറ്റ് ട്രേ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരന് എന്താണോ വേണ്ടത് അതനുസരിച്ചിട്ടാണ് നമ്മൾ റിക്വയർമെൻ്റ് അനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ പ്രൈസും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ പ്ലേറ്റ് ട്രേ ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എസ് എസിൻ്റെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ഈ ഒരു പ്ലേറ്റ് വെക്കുന്ന ഭാഗം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെറുതും വലുതും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ 5 വീട്ടിലേക്കുള്ള കിച്ചണിൻ്റെ വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടേയുണ്ട്. അപ്പോൾ ഓരോരാളതും പ്രത്യേകം പേരൊക്കെ തിരിച്ച് എഴുതിയിട്ടതിന് ശേഷം ഓരോന്നിനും മാർക്കിങ്ങൊക്കെ ചെയ്ത് വൃത്തിയിൽ തന്നെ സെറ്റാക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എവിടെയും മാറിപ്പോയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ നിർമ്മാണഘട്ടത്തിലുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. മുന്നേ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോയത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് കാണിക്കുന്നില്ല. ഏതായാലും നമുക്ക് ബാക്കി സൈറ്റിലെത്തിയിട്ട് കാണി. അപ്പോൾ നമ്മൾ അസംബിൾ ചെയ്യാൻ തുടങ്ങിയാണ്. നമ്മൾ ആ വീതി വരുന്ന പീസാണിത്. അപ്പോൾ അത് വെച്ചിട്ട് നേരെ അങ്ങ് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. എവിടെ വേണമെങ്കിലും നമുക്കിത് ഈസി ആയിട്ട് അസംബിൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. എവിടെ വേണമെങ്കിലും നമ്മളിത് കൊറിയർ ചെയ്ത് തരും. ഇതുപോലെ പാർട്സ് ആക്കിയിട്ട് നിങ്ങളിത് ജസ്റ്റ് കണക്ട് ചെയ്താൽ മാത്രം മതി. അതിൻ്റെ മാർക്കിങ്ങും സംഭവങ്ങളൊക്കെ കിട്ടിട്ടുണ്ടാവും. അങ്ങനെ ഏകദേശം ഫ്രെയിമായിട്ടുണ്ട്. സംഭവം സിമ്പിള് പരിപാടിയാണ്. നമ്മളിങ്ങനെ ഉണ്ടാക്കി പീസ് പീസ് ആക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇത് ആദ്യമേ തട്ട് വാർത്ത ഈ ഒരു ടൈപ്പിന് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അളവ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ അളവ് ശരിക്കും നമുക്ക് നീളവും വിടുത്തും മാത്രം കിട്ടിയാൽ മതി. എല്ലാ അക്സസറീസും ഉൾപ്പെടെ കംപ്ലീറ്റ് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങൾ തന്നെ വെച്ചിട്ട് കേരളത്തിൽ എവിടെ വേണമെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്തുതരും പാർട്സ് ആക്കിയിട്ട്. നമ്പറും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ടാവും. ഓരോന്നിനും ഇതുപോലെ കൃത്യമായിട്ട് പേപ്പർ ടൈപ്പ് വെച്ചിട്ട് എഴുതിയിട്ടുണ്ടാവും. ഒന്നും മാറാനൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ 1:3:1 കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ ഈ പോകുന്ന ഗ്രാനൈറ്റ് വലിയൊരു ഗ്രാനൈറ്റ് ആയിട്ടിടും. ഈ സൈഡിലേക്ക് വരുന്നത് ജോയിൻ്റ് ആയിട്ട് പോകും.
അപ്പോൾ നമ്മൾ ഒന്നര മുക്കാലിൻ്റെ തന്നെ ഇടുന്നതാണെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും അവിടെ ഇടയിലൊരു ഗ്യാപ്പ് വരും, നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു പൈപ്പ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇതുപോലെ തന്നെ ചെയ്താൽ മതി, നല്ല സ്ട്രോങ്ങിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്ലീറ്റ് ഒക്കെയാണ് അതിൻ്റെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ 3-1 കണക്ട് ചെയ്യാൻ വേണ്ടി പോയി. ഈ ഒരു ഫ്രെയിമാണ് നമ്മൾ ഡ്രോവറും അതുപോലെ തന്നെ അടിഭാഗത്തെ ബാസ്ക്കറ്റൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്. ഇതിനൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ഇതെങ്ങനെ സെറ്റാക്കുന്നുള്ളത്, അത് കണ്ടാൽ മതി ഇതെങ്ങനെ ഫിറ്റ് ആക്കുന്നുള്ളത്, ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലൈഡറും സംഭവങ്ങളും, അപ്പോൾ സ്ലൈഡറെല്ലാം ഇതുപോലെ പാക്കാക്കിയിട്ട് നല്ല വൃത്തിയിൽ തന്നെ പാക്കാക്കി വെച്ചിട്ടുണ്ടാവും. ഓരോന്നിനും മാർക്കിംഗ് ഉണ്ടാവും, അതിൻ്റെ ടോപ്പ് ഏത് ഭാഗത്തെ വരണ്ടേ, ബോട്ട് ഏത് ഭാഗത്തെ വരണ്ടേ ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുകയോ വേണ്ടു. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആക്സറീസ് എല്ലാം ഈസി ആയിട്ട് തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ആ സ്ലൈഡറിൻ്റെ സംഭവം സെറ്റാക്കാൻ വേണ്ടി പോയി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഏതായാലും കാണിക്കുന്നില്ല, ഒരു പ്രാവശ്യം ചെയ്ത വീഡിയോ ആയതുകൊണ്ട് അത് കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏതായാലും അത് സെറ്റാക്കിയതിന് ശേഷം ബാക്കി കാണാം. പിന്നെ ഇത് ബ്ലാക്ക് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് ആലോചിക്കുന്നുണ്ടാവും. ബ്ലാക്ക് ആകുമ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഏത് ഡോറ് വന്നു കഴിഞ്ഞാലും ഇവിടെ ഒരു ഫ്രെയിം ഇല്ലാത്തൊരു ഫീല് നമുക്കുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ താഴെ കൊടുത്തിട്ടുള്ളത് 4-1 പൈപ്പാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും നമുക്ക് എന്താ പറയുക, ഒരു ഫോം ബോർഡിലൊക്കെ ചെയ്ത അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്ലൈവുഡിലൊക്കെ ചെയ്തൊരു ഡിസൈൻ പോലെ ഇങ്ങനെ ഒരു ബോർഡറും കിട്ടും. അപ്പോൾ കാണാൻ നല്ല ലുക്കായിരിക്കും. കംപ്ലീറ്റ് ഇത് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് ചെക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട് എത്രത്തോളം ലോഡ് താങ്ങും. ഇതൊക്കെ സംശയമുള്ളവരുണ്ടാവും. അലൂമിനിയം ചെയ്യിപ്പിക്കാത്ത കുറേ ആൾക്കാരുണ്ട്, അലൂമിനിയത്തിനെ ഭയക്കുന്നവരുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് സംഭവങ്ങളൊക്കെ നമുക്ക് ഞാൻ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലായി നല്ല ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ സ്ലൈഡറിൻ്റെ സംഭവങ്ങൾ നമ്മൾ ആദ്യമേ ഇട്ട് കളയണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഈ ഫ്രെയിം ആയതിനു ശേഷം നമുക്കിത് അകത്തിട്ടിടാൻ വേണ്ടി കയ്യില്ല. ഈ 20 ഇഞ്ച് കറക്റ്റ് നമ്മൾ ഈ ഫ്രെയിം എത്രയാണെന്ന് വരുന്നത് ആ അളവിൽ തന്നെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ ടോപ്പ് എന്നുള്ള മാർക്ക് ഇതിൻ്റെ സൈഡ് കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ആ സൈഡ് ടോപ്പ് എന്നുള്ളത് മാറാതെ തന്നെ എപ്പോൾ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കും വേണം. അപ്പോൾ സംഭവം, നമ്മൾ ഫ്രെയിം റെഡിയായി, പക്ഷേ ബാക്കിൽ സെറ്റാക്കിയില്ല. ഈ സ്ക്രൂവൊക്കെ അടിക്കുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്തു നോക്കണം. അതായത് ഈ സംഭവം കണ്ട സ്ലൈഡറിൻ്റെ ഇതിന് ആദ്യം ചുറ്റി വയ്ക്കും, കാരണം ഇതിൻ്റെ അകത്തേക്ക് പൊടിയാവും നമ്മളിവിടെ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സ്ലൈഡറൊക്കെ സ്റ്റെക്കാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കവർ ചെയ്ത് കൊടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് ഗ്രാനൈറ്റ് മോൾഡിംഗ് ഒക്കെ ചെയ്ത് ചെയ്യാണ്ട് സൈറ്റിൽ നിന്ന് ചെയ്യുന്നതാണെങ്കിൽ ഈ ഫ്രെയിമൊക്കെ ഒന്ന് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. മുകളിലത്തെ നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി കഴിയില്ല, കാരണം സെൽഫോൺ അടിക്കുന്ന സമയത്ത് എന്തായാലും അത് മുറിച്ച് കളയേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ഈ ഫ്രെയിമുകൾ സ്ലൈഡർ വരുന്ന ഭാഗമൊക്കെ കംപ്ലീറ്റ് കവർ ചെയ്ത് വെക്കും. അപ്പോൾ ആദ്യം അത് ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ, വിട്ടുപോകാൻ പാടില്ല. ഇതുപോലെ നല്ല ഇതെടുത്തിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഇതല്ലാന്നുണ്ടെങ്കിൽ പേപ്പർ ടേപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതിവിടെ നമ്മളൊരു 3/4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ടൈല് വെക്കാത്തത് കൊണ്ടാണ്. ഇത് ഇപ്പോൾ ഈ ഒരു ഭാഗം ടൈല് വരേണ്ടതാണ്, അതുപോലെ തന്നെ ഇവിടെയൊക്കെ ടൈല് വരേണ്ടതാണ്. അപ്പോൾ അത് ഗ്യാപ്പ് അല്ലെങ്കിൽ ഡോറ് തുറക്കും ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് സ്പേസ് ഇട്ട് കൊടുത്തത്. ടൈല് വെച്ച വീടുകളാണെങ്കിൽ നമുക്ക് ഷാർപ്പ് അളവിൽ തന്നെ ചെയ്താൽ മതിയാവും. ആദ്യം എപ്പോഴും ഒരു കോർണറിലുള്ള ഈ ഒരു ഭാഗം ലെവൽ ചെയ്തിട്ട് ഈ ഭാഗം അടിച്ചു കൊടുക്കുക, എന്നിട്ട് ഈ ഭാഗം ലെവൽ വെക്കാവും. അത് കഴിഞ്ഞിട്ട് മാത്രമേ താഴത്ത് അടിക്കാൻ പാടുള്ളൂ. ആദ്യമേ കൊണ്ടുപോയി നമ്മൾ താഴത്തെ അടിച്ചു കഴിഞ്ഞാൽ ഇത് അഡ്ജസ്റ്റ്മെൻ്റ് ചെയ്യുന്നത് ഈ 90 ഡിഗ്രി കിട്ടാണ്ട്. ഇപ്പോൾ ഈ തൂണും ഇതും തമ്മിലുള്ള ഇതില്ലേ 90 കിട്ടാണ്ട്. ഇപ്പോൾ ഇങ്ങനെ ലെവൽ വെക്കുക, ഒരു കോർണർ ആദ്യം സെറ്റാക്കുക, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്പീഡിൽ വെക്കുക. കഴിയുമെങ്കിൽ വാട്ടർ ലെവൽ വെച്ച് അത്രയും നല്ല. അപ്പോൾ ഫ്രെയിം സെറ്റാക്കി കഴിഞ്ഞു. ഇതിൻ്റെ അകത്തൊക്കെ നമ്മൾ വുഡ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പിഞ്ചാവാത്ത രീതിയിൽ ശരിക്ക് ടൈറ്റാക്കാൻ പറ്റും. അതിൻ്റെ സ്ക്രൂ ചെയ്യേണ്ട മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇതിന്ന് താഴ്ന്ന ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ശരിക്ക് വാട്ടർ ലെവൽ വളരെ കറക്റ്റായിട്ട് ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും അതിൻ്റെ നമ്മൾ ചെയ്തിട്ടുള്ള ലെവല്. അപ്പുറത്തത് കാണാൻ പാടില്ല, മനസ്സിലാവാത്ത രീതിയിൽ. ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്രെയിം മാത്രമുള്ള ഫീലേ ഉണ്ടാവാൻ പാടും. അങ്ങനെ വേണം സെറ്റാക്കാൻ വേണ്ടി. ഈ ക്ലീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ അടിഭാഗം സെറ്റ് ചെയ്യുന്നത്.
ഒന്നര ഒന്നിൻ്റെ ക്ലീറ്റ് താഴെ ഇങ്ങനെ വെക്കുക. അതിനുശേഷം സ്പിറ്റ് ലെവൽ വെച്ചിട്ട് ഇത് ലെവലാക്കിയിട്ട് അടിച്ചു കൊടുത്താൽ മതി. ഒന്നും മാറാനൊന്നുമില്ല. ഈ ഒരു ഭാഗം ലെവൽ വെച്ചിട്ട് തന്നെ സെറ്റാക്കുന്നതാണ് നല്ലത്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് 90 ഡിഗ്രി വരാൻ വേണ്ടിയിട്ട് ട്രൈ സ്ക്വയർ വെച്ചിട്ട് സെറ്റാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ട്രൈ സ്ക്വയർ വരുന്ന സമയത്ത് ചിലപ്പോൾ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ബോറാവേണ്ട സാധ്യതയുണ്ട്. ഡോർ അടിയുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞിട്ട് നിൽക്കും. ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇങ്ങനെ താഴെ വെക്കുക, അടിച്ചു കൊടുക്കുക. ഇപ്പോൾ താഴെ അടിച്ചു, ഇനിയിപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളെ ഫ്രെയിമിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. നമ്മളിപ്പം ഗ്രാനൈറ്റ് വെക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് ആദ്യമേ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, പിന്നീട് ഒന്നുകൂടി ക്ലീൻ ചെയ്യേണ്ടി വരും. എന്നാലും നമ്മൾ ഏകദേശം ഒരു 5 ദിവസത്തോളം പിടിച്ചു. ഗ്രാനൈറ്റിൻ്റെ ലെങ്ത് കാരണം ഇത് കിട്ടാൻ വേണ്ടി കുറച്ച് വൈകി. അങ്ങനെ നമ്മൾ ഇന്ന് സെറ്റാക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ ലെങ്ത് കോണൊക്കെ തീർത്ത് നല്ല വൃത്തിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എല്ലാവരും കൂടി കൂടിയിട്ട് പിടിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയിന്ന്. അപ്പോൾ എല്ലാവരും കൂടി പിടിക്കുന്നത് കൊണ്ട് എനിക്ക് നേരിട്ട് ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒത്തിരി ആൾക്കാരെ ഹാൻഡിൽ ചെയ്തിട്ടാണ് ഈ ഒരു സ്ലാബ് അകത്തേക്ക് കൊണ്ടുവന്നത്. 3.5 മീറ്റർ നീളം വരുന്നുണ്ട്. 1 ഇഞ്ച് കട്ടിയുള്ള നല്ല സ്ലാബ് തന്നെയാണ്. ഗ്രാനൈറ്റിൻ്റെ കാര്യത്തിൽ വലിയൊരു റോള് നമ്മൾ എടുത്തിട്ടില്ല. പാർട്ടി തന്നെ പോയി അവർ തന്നെ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി ഇത് ഇറക്കണം. ഇറക്കിയതിന് ശേഷം വന്ന് സിലിക്കോൺ ഇട്ടിട്ട് കയറ്റുക. സിലിക്കോൺ ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ വുഡിൻ്റെ പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കും ഗ്യാപ്പിലായിട്ട്. എന്നിട്ട് ഇത് വെച്ചതിന് ശേഷം, മുകളിൽ നിന്ന് വെച്ചതിന് ശേഷം അത് വുഡിങ് വലിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ സൈഡിൽ വെച്ചിട്ട് അങ്ങോട്ട് നിരക്കി കഴിഞ്ഞാൽ സിലിക്കോൺ കംപ്ലീറ്റ് ബാക്കിൽ മാത്രമായി പോവും. പിന്നെ അതിൻ്റെ ഉപയോഗം കിട്ടാണ്ടായിപ്പോവും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വുഡോ എന്തെങ്കിലും ഒരു ചെറിയൊരു പീസ് വെച്ചിട്ട് സിലിക്കോൺ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സിലിക്കോണിൻ്റെ ഉപയോഗം കംപ്ലീറ്റ് അവിടെ തന്നെ കിട്ടും. അപ്പോൾ ഏതായാലും ഇത് ഇറക്കാൻ വേണ്ടി പോയി. സിലിക്കോൺ അടിക്കാൻ വേണ്ടി പോയിന്ന്. ബ്ലാക്ക് ഫ്രെയിമും ബ്ലാക്ക് ഗ്രാനൈറ്റ് ആയതുകൊണ്ട് ബ്ലാക്ക് തന്നെയാണ് സിലിക്കോൺ ഉപയോഗിക്കുന്നത്. അല്ലേ, അതേതാന്ന് മോൾ കുതിര. അയ്യോ പിടിച്ചോ. അപ്പൊ അങ്ങനെ നമ്മൾ ഗ്രാനൈറ്റ് വെക്കാൻ വേണ്ടി പോയെന്ന് കള്ളപ്പെടുത്താൻ പറ്റൂല. അതിൻ്റെ മുകളിൽ വുഡിൻ്റെ മുകളിൽ നല്ല വെട്ട് ഇങ്ങോട്ട് വെട്ട്. ഓക്കെ, ഒരേ ലെവല് വുഡ് ഇളകാൻ പാടില്ല. അങ്ങ് ബേക്കിൽ വെച്ചോ, കുത്തണം. നോക്കണേ അപ്പുറത്തെ ഗ്രാനൈറ്റ് മുട്ടുണ്ട്. പോട്ടെ, മുട്ടണം മുട്ടണം. ഗ്രാനൈറ്റ് ഇതടിക്കണം, സിലിക്കോൺ അടിക്കണ്ടേ? ഇതുപോലെ വരുന്നത് വലിയ റിസ്ക് ഇല്ല. കാരണം നമുക്ക് ഇതിൽ വെച്ചതിന് ശേഷം സിലിക്കോൺ അടിച്ചിട്ട് താഴ്ത്തിയാൽ മതി. അതുപോലെ വരുമ്പോൾ ആണ് വുഡെല്ലാം വെച്ചിട്ട് കുറച്ച് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആദ്യം തന്നെ ബാക്കിൽ സിലിക്കോൺ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഫ്രണ്ടിലും എല്ലാം അടിച്ച് സെറ്റാക്കിയതിന് ശേഷം ഒറ്റ താക്കൽ. എടുക്കണേ, കുറച്ച് നീളം നീളം വേണം, കുറച്ച് അതിനാ താക്കട്ടാ, നല്ല താക്കി താക്കി. വരട്ടെ നീളം, വരട്ടെ ആ വരട്ടെ. കുട്ടീനാ മുട്ടി മുട്ടി മൂല മുട്ടി മൂലി മുട്ടി. ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വെച്ച ഉടനെയാണ് ഞാൻ നടക്കുന്നത്. സിലിക്കോൺ സെറ്റായില്ല, ജസ്റ്റ് ഹോൾഡ്, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്ട്രോങ് ആണ് ഈ ഒരു സ്ലാബ്. അലൂമിനിയത്തിൽ എടുത്ത് വെച്ചാൽ ബെൻഡാവോ എന്തൊക്കെയോ സംശയമുള്ളവരുണ്ട്. ഒന്നും പേടിക്കണം കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് ഔട്ട് റോൾ കാണാം. ഗ്രാനൈറ്റ് വിരിക്കുന്നത് നമ്മൾ ആദ്യം ഇതിൻ്റെ നീളം എടുത്തു. നീളം എടുത്തിട്ട് ഇതിലൊന്ന് വെച്ച് നോക്കി, വെച്ചിട്ട് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഹൈറ്റിൽ ചിലപ്പോൾ വേരിയേഷൻ, ചിലപ്പോൾ ഒരേ വണ്ണത്തിലുള്ളത് കിട്ടണമെന്നില്ല. ഒരേ ഷീറ്റ് എന്നല്ലല്ലോ നമ്മൾ മുറിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അതിന് എന്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് വേണോ ഒക്കെ ആദ്യമേ നോക്കുക.
നമ്മളിത് സിലിക്കോൺ ഇട്ട് സെറ്റാക്കിയതിന് ശേഷം ഇതൊന്ന് സെറ്റാക്കിയിട്ട് ഇതൊന്ന് സെറ്റാക്കുമ്പോഴേക്ക് ചിലപ്പോൾ നമുക്ക് ഹൈറ്റ് മനസ്സിലായെന്ന് വരില്ല. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഇറക്കിയിട്ട് പിന്നെ സിലിക്കോൺ അടിക്കുക, ഹൈറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഞാൻ നമുക്ക് വേരിയേഷൻ ഒന്നും വരാൻ സാധ്യമില്ല. അങ്ങനെ ഫുൾ സെറ്റാക്കിയതാണ്. പിന്നെ ഇതിന് വെയിറ്റോ കാര്യങ്ങളൊന്നും വേണ്ട, കാരണം അത്രയും നല്ല വെയിറ്റുള്ള സാധനം ആയതുകൊണ്ട് എന്തായാലും ആ ഒരു ലോഡിൽ തന്നെ പെട്ടെന്ന് ഇട്ടു. ഒരു 3 മണിക്കൂറേ ഉണ്ട് ഇപ്പോഴത്തെ ടെമ്പറേച്ചറിൽ, ഒരു 3 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് ഒട്ടി സെറ്റാവും. പിന്നെ ഇനി കാര്യമായിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ ഇതൊന്ന് മോൾഡ് ചെയ്തിട്ട് അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഡോറ് ഫിറ്റ് ആക്കാണ്ട് പിന്നെ ഇവിടെ ടൈലൊക്കെ വരാണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യും. ഇവിടെ ഇനി വാൾ ക്യാബിനറ്റ്, ഇവിടെ കുറച്ച് പാർട്ടീഷൻ്റെ വർക്കൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഈ ഒരു കല്ല് വെച്ചിട്ടുള്ളത് ഇതിൻ്റെ ഹൈറ്റൊന്ന് ലെവലിൽ ജോയിൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ലെവലാക്കി സെറ്റാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അത് ഈ പറഞ്ഞ പോലെ ഒരു 6 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് കളയാം നമുക്ക്. 3 മണിക്കൂറെ സെറ്റാകുമ്പോൾ നമുക്ക് ഒരു അഡീഷണൽ ആയിട്ട് 3 മണിക്കൂറും കൂടി വെച്ചിട്ട് എടുത്ത് കളയാം. അപ്പോൾ ഇത്രയും വീഡിയോനെ പറ്റി പറയാനുള്ള അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഡോർ ഉണ്ടാക്കുന്നതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അലൂമിനിയത്തിൽ ചെയ്യുന്നതാണോ അതോ ഫെറോസിമെൻറ്റ് ചെയ്യുന്നതാണോ പ്രൈസ് കുറവെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. നമുക്ക് ഏതിലാണ് പ്രൈസ് കുറവ്, ഇതിൻ്റെ ടോട്ടൽ എത്ര പ്രൈസ് ആകും, ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ ഒരു സംഭവം നിങ്ങൾക്ക് കൊറിയറായിട്ട് ഈ ഗ്രാനൈറ്റ് ഒഴികെ ഇത് കൊറിയറായിട്ട് ചെയ്ത് തരണമെങ്കിൽ നിങ്ങൾ മെഷർമെൻറ്റ് അയച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെ വേണമെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്തുതരും. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ അറേഞ്ച് ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാമെന്ന് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്, സൈനിങ് ഔട്ട്.